ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങാം. ധനുഷ് സംവിധാനം ചെയ്ത് ധനുഷ് തന്നെ നായകനുമായ നിത്യ മേനോനും രാജകിരനും സത്യരാജും ഒക്കെ പ്രധാന വേഷത്തിലെത്തിയ ഇഡ്ലിക്കടൈ സിനിമയുടെ എന്ന സോങ് എന്ന വീഡിയോ സോങ് ആണ് നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്ന. സോ ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജി.വി. പ്രകാശാണ്. സോ ഈ സിനിമയിൽ ഈ സോങ് പ്ലേസ് ചെയ്തപ്പോൾ നല്ലൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. ഒരു റൊമാൻറ്റിക് പാട്ടാണ്. അപ്പോൾ നമുക്ക് കേട്ടു നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ധനുഷ് ഒരു ഓൾറൗണ്ടറാണ്. ആക്ടിങ്, ഡയറക്റ്റിങ്, പാട്ട് പാടുന്നത്, അങ്ങനെ ലിറിസിസ്റ്റ്, പ്രൊഡ്യൂസർ, ഓൾറൗണ്ടർ എന്ന് വെച്ചാൽ ഒരു പക്ക ഓൾറൗണ്ടറാണ്. ആൻഡ് ടാലൻറ്റഡുമാണ് ധനുഷ്. ഇത് കൂടെ പാടിയിരിക്കുന്ന ശ്വേതാ മോഹനുമാണ്. തങ്കമകലിലെ ഒരു പാട്ടുണ്ട്, ഇതേ സോങ് നെയിം എന്തോ ആണ്. അതിലും നന്നായിട്ട് അവർ ആ ജോഡിയായിട്ട് സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. ലിറിക്സ് ആണ് മുമ്പ് ഈ പാട്ടിറങ്ങി ഇപ്പൊ മൃണാൽ തക്കൂർ ഇൻസ്റ്റയിൽ എവിടെയോ സ്റ്റോറി എന്തോ ഇട്ടിരുന്നത്, അത് കാറിൽ എന്തോ ഇരുന്നൊരു പാട്ട് പറഞ്ഞു, കണ്ണുക്ക് കണ്ണ ഒന്നേസോ, അതോടെ ട്രോൾ വന്ന് ഇവർ തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ട്, റിലേഷൻ ആണ്, ഗോസിപ്പ് റൂമറൊക്കെ വന്നത് അപ്പോഴാണ്. അപ്പൊ കുറച്ചുകൂടെ സ്ട്രോങ് ആയി, അയ്യോ പോയേ എന്നൊക്കെ.
ഒക്കെ ഇടുമ്പോൾ അങ്ങ് എന്താ പറയുക, ഫുൾ എഫേർട്ട് ഇട്ട് അങ്ങ് ചെയ്തോളും ജി പ്രകാശ്. അതിൽ വേറെ സത്യം പറഞ്ഞ ഒരു അണ്ടർ റേറ്റഡ് മ്യൂസീഷ്യനാണ് ജി പ്രകാശ്. എല്ലാ ജോണറിലും ചെയ്തത്. ഇപ്പം 2ാമത് നാഷണൽ അവാർഡും കൂടെ കിട്ടി. എല്ലാ ജോണറിലും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു കിട്ടില്ല മ്യൂസിക് ഡയറക്ടറാണ്. പ്രത്യേകിച്ച് പുള്ളിയുടെ മെലഡിയൊക്കെ പറയുന്നത് അൺബിലീവബിൾ സാധനങ്ങളൊക്കെയാണ് ജി പ്രകാശ് തരാറുള്ളത്. ഈ സിനിമയിലെ പാട്ടുകളും ഒരുപാട് പേരൊന്നും എനിക്ക് തോന്നുന്നു കേട്ടിട്ട് പോലും ഇല്ലെന്ന് തോന്നുന്നു. കാരണം സൂപ്പർ പാട്ടുകൾ, ഇതേപോലെ ഒരു മെലഡിയും ഗോഡ് ടൈപ്പ് ഡിവൈൻ ആയിട്ടുള്ള കുറച്ച് പാട്ടുകളൊക്കെ ഈ പടത്തിലും ഉണ്ട്. അതൊക്കെ എനിക്ക് ആരും അധികമൊന്നും കേട്ടിട്ടൊന്നും തോന്നുന്നില്ല എനിക്ക്. ആൻഡ് ഈ സിനിമയിൽ ഇപ്പം നിത്യ മേനന് ധനുഷിൻ്റെ ഒരു പഴയൊരു കാമുകിയായിട്ടാണ് വരുന്നത്. അങ്ങനെ അവസാനം ധനുഷ് തിരിച്ചു വരുമ്പോൾ അങ്ങനെ ആ പഴയ പ്രണയവും കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ ഒരു സെറ്റപ്പിലായിട്ടൊന്ന് വരുന്ന ഒരു സീനൊക്കെ അവിടെ ഉണ്ട്. ആൻഡ് പിന്നെ പടം കുറച്ച് ക്രിഞ്ചും പാസും ഒക്കെ ആണെങ്കിലും പാട്ടൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു.